വിജയരാഘവൻ തായ് ശ്രീകണ്ഠൻ ഇവിടെ മത്സരിച്ചു, കഴിഞ്ഞ തവണ ജയിച്ചു. താങ്കൾ ഏതൊരു തവണ ശ്രീകണ്ഠൻ ഇവിടെ യുവ നേതാവായിരിക്കുന്ന സമയത്ത് കോൺഗ്രസ് നേതാക്കളോട് ശ്രീകണ്ഠനെ മത്സരിപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചതായി ഒരു കഥയുണ്ട്. സ്വാഭാവിക കാര്യത്തിൽ ഈ കോൺഗ്രസ്സിൽ സാധാരണയായിട്ട് അത്ര എളുപ്പത്തിൽ വിട്ടുകൊടുക്കില്ല ഈ ഈ സീറ്റ്. ഒരാൾ തോറ്റിട്ടേ പിന്നെ മാറുള്ളൂ, അല്ലെങ്കിൽ പിന്നെ മറ്റൊരു തരത്തിലാണ്. അപ്പോൾ നമ്മൾ തമാശയായിട്ട് പറയും, ചെറുപ്പക്കാരെ കാണുമ്പോൾ നമ്മൾ കുറച്ചും കൂടി മുതിർന്ന ആൾക്കാരോട് പറയും, ഇതൊന്ന് ഒന്ന് നോക്കണേ എന്ന് പറയും. അതൊരു സ്വാഭാവികതയാണ്. അതിൽ അതിലൊരു കൗതുകകരമായ കളിയാക്കലുണ്ട്, എന്നാൽ അത് നല്ലൊരു സൗഹൃദമുണ്ട്. രണ്ടും കൂടി കലരുന്നൊരു ഒരു പാറ്റിംഗ് ആണ്. ശ്രീകണ്ഠനെ മുന്നിലിരുന്നാണോ അദ്ദേഹം പറഞ്ഞിരുന്നത്? എന്ത് ശ്രീകണ്ഠന് സീറ്റ് കൊടുക്കാതെ എന്താണ്? ആ എൻ്റെ മുമ്പേ, അത് ഇപ്പോഴൊന്നല്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം DYFI അഖിലേന്ത്യാ പ്രസിഡന്റോ അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ യാദൃശ്ചികമായി ട്രെയിനിൽ എല്ലാവരും കൂടെ ഒരു യാത്ര. അപ്പോൾ അവിടുന്ന് സാന്ദർഭിക കണ്ടുപിട്ട് സീനിയർ നേതാക്കന്മാരിക്കുന്നു. അപ്പോൾ ഞാൻ വിജയരാട്ടാന്ന് വിളിച്ചപ്പോൾ ഈ ശ്രീകണ്ഠനൊക്കെ സീറ്റ് കൊടുത്തുകൂടെ എന്നുള്ള ഒരു നേരത്തെ പറഞ്ഞപ്പോലെ ചെറിയൊരു കളിയാക്കൽ കൂടി ഉണ്ട്. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഈ സ്ഥാനാർത്ഥികൾ തമ്മിലൊരു സൗഹൃദം, അതിന് സാധാരണ സ്പേസ് കിട്ടാറില്ല. ഒന്നത് ഒന്നിച്ച് കണ്ടുമുട്ടുന്നത് പലപ്പോഴും ഇതുപോലെ ചാനലിൻ്റെ എന്തെങ്കിലും സ്പേസിലൊക്കെയാണ്. നിങ്ങൾ ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കളുമായിട്ടും ഈ സ്ഥാനാർത്ഥികളൊക്കെ ഒരു സൗഹൃദം നിലവിലുണ്ടോ? വിജയരാഘവട്ടനായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ അടുത്ത് ഇടപഴകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ശ്രീകണ്ഠനും നേരത്തെ മത്സരിച്ച എം പി രാജേഷുമൊക്കെ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മറ്റുമൊക്കെ ഉണ്ടെങ്കിലും വിജയരാഘവട്ടനായിട്ട് കഴിഞ്ഞ അടുത്ത ദിവസമാണ് ഞങ്ങൾക്ക് നേരിട്ട് ഞങ്ങൾ മൂന്നാളും ഒന്നിച്ചൊരു വേദിയിൽ വന്നത്.